Hi friends, up and every Jivinja, welcome back to Cool Fishing Vlogs. So guys, ipo veetinulle vechi intro edukne ore kaari endu nornale njan ipo pettirikana ani pettirikana paraya endu nornale cheriya or accident nu parna njan aayittu verthi kutti or accident nu nornu paraya adanna vandi idichittu nalla accident means njan full aayittu detail aayittu parnara appo ningale detail aayittu venna kadayittu car adu kachirukara. സോ ഗൈസ്, കാല കണ്ടപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ, ഫ്രാക്ചർ ഗീച്ചർ ഒന്നല്ല ഇത്. ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാർക്കും എന്തായിട്ടുണ്ടാവുന്നു. സോ ഗൈസ്, എന്തെന്ന് പറഞ്ഞാൽ എല്ലാം പോലെ ഞാൻ രാവിലെ എണീച്ച് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം തീർത്ത് ഞാൻ സെമിയിൽ കോളാക്കി തന്നെ ഇപ്പോൾ ഫിഷിങ്ങിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഫിഷിങ്ങിന് പോയി. ഞാൻ റോഡ് റീലെല്ലാം എടുത്തിട്ട് ഫിഷിങ്ങിന് പോയിട്ട് കുറേ നേരം നിന്നപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളായി, ഓളം ദാസത്തെ അപ്പോൾ മീനൊന്നും കാണണ്ടായിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഞാൻ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. റെസ്റ്റ് എടുത്ത് കുറേ നേരം അപ്പോൾ സെമീറിന് അർജൻറ്റായിട്ട് കോൾ വന്നിട്ടുണ്ടായി, ഒരു സ്ഥലത്ത് പണിയുണ്ടാ ബാബ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അപ്പോൾ സെമീർ പോയി, സെമീറിനെ ഞാനാണ് കൊണ്ടുപോയി ഡ്രോപ്പ് ആക്കിയിട്ട് വന്ന് ഞാൻ വീട്ടിൽ വന്ന് കടന്നിറങ്ങി. അപ്പോൾ അതേ കുറച്ചൊരു 5 മിനിറ്റ്സ് ആയപ്പോൾ എനിക്ക് കോൾ വന്ന്, സെമീർ വിളിച്ച്, അല്ല എൻ്റെ ഒരു ഫ്രണ്ട് അജു എന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ വിളിച്ച് എടാ ഒരാളും കൂടി അർജൻറ്റായിട്ട് വേണം, നിങ്ങൾക്ക് വരാൻ പറ്റുമോ, ഫ്രീ ആണോന്ന് ചോദിച്ചു. അപ്പോൾ ശരി, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, ഫ്രീ ആ പറഞ്ഞിട്ട് പോയി. ചെറിയൊരു പണിയാണ്, പ്ലാസ്റ്റിക് വരിക്കലുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ റൂഫ് അടിച്ചുകൊണ്ട്, റൂഫിങ്ങിൻ്റെ പണിയാണ്, റൂഫിങ്ങിൻ്റെ പണിയായിരുന്നു അവരെടുത്തോണ്ടായത്. അതേപോലെ അതിൻ്റെ മേലെ നമുക്ക് പണിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു പുതിയ ഷീറ്റ്, ഏതൊരു ടിൻ ഷീറ്റ് വാങ്ങിയാലും അതിൻ്റെ മേലെ പ്ലാസ്റ്റിക് ഉണ്ടോ, അപ്പുറക്കോട്ട് പ്ലാസ്റ്റിക് ആയിരിക്കും, ആ പ്ലാസ്റ്റിക്കിനെ പറിക്കലാണ് നമുക്ക് പണി. അപ്പോൾ ഞാനും സെമീർ അത് പറിച്ചിട്ട് നല്ല മേലേക്ക് കയറ്റിക്കൊണ്ടുണ്ടായി. അപ്പോൾ ഞാനും സെമീറാണ് രണ്ടാളെ പറിച്ചോണ്ടായത്. അപ്പോൾ പറിച്ചോണ്ടായപ്പോൾ സെമീർ എന്തോ വെള്ളം കുടിക്കാൻ അപ്പുറം പോയി. അപ്പോൾ ഞാൻ പറിച്ച് പകുതി വരെ, ഷീറ്റിൻ്റെ പകുതി വരെ, ഒരു ഫുൾ ഷീറ്റായിരിക്കും അതിൻ്റെ മേലെ അപ്പുറത്തേക്ക് വരുന്നത്, പകുതി വരെ എത്തി. അപ്പോൾ എപ്പോഴും നമ്മൾ കാല് അതിൻ്റെ മേലെ വെച്ചിട്ടായിരിക്കും ഷീറ്റ് പറിക്കേണ്ടത്. ഞാൻ എന്താക്കി, കാല് നിലത്ത് വെച്ചിട്ട് ഒരേ ബാഹുബലിയിലൂടെ തിരിഞ്ഞ് നിന്ന് ഒരേ ബലി. അപ്പോൾ വലിച്ച ഫോഴ്സിന് അതിൻ്റെ മേലെ വെയിറ്റൊന്നും ഇല്ലാത്ത കാരണമോ, കാലൊന്നും വെക്കാത്ത കാരണമോ ഷീറ്റ് നിരങ്ങി വന്ന് എൻ്റെ കാലിൻ്റെ ടെൻഡൻ എന്ന് പറയും, ഒരു നരമ്പാണ് ഈ ടെൻഡൻ. നമ്മളെ നെരിയാണീൻ്റെ അവിടെ ഉള്ള നെരിയാണി, നമ്മളെ കാലിലെ നെരിയാണീൻ്റെ കുറച്ച് മേലൊക്കെ ടെൻഡൻ, നമ്മളെ മെയിൻ ഈ ഒരു ഭാഗം കട്ടായിപ്പോയി. ഈ നമ്മുടെ മെയിൻ നരമ്പുണ്ടല്ലോ, കട്ടായി ചെറുങ്ങനെ ഡീപ്പായിപ്പോയി ഉള്ളിൽ. അപ്പോൾ ചെറിയ സർജറി എല്ലാം കഴിഞ്ഞ് ഓപ്പറേഷനെല്ലാം ആക്കി, ഇപ്പോൾ അവിടെ തുന്നി ഓപ്പറേഷനാക്കി, നമ്മൾ അതൊന്ന് തുന്നി കൂട്ടി വെച്ച് അതേപോലെ മേലം തുന്നി റെഡിയാക്കി വെച്ചിന്. അപ്പോൾ ഏകദേശം ഡോക്ടർ പറഞ്ഞത് എങ്ങനെ പോയാലും 2 മാസമാവും നടക്കാൻ. എന്താ പറഞ്ഞാൽ നരമ്പ് കെട്ടായത് കൊണ്ട് അതൊന്നും ജോയിൻ്റായി വന്ന് അതിൻ്റെ ഇറച്ചിലൊന്ന് കൂടി വരണം. അപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഡീപ്പാണ്, ചെറിയൊരു മുറിയാണ്, പക്ഷെ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല നടക്കാൻ, പക്ഷെ നടക്കാനാവില്ല, ഒരു കാലിൽ വെച്ച് വാക്കറും കൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോൾ അതാണിപ്പോൾ വീഡിയോസ് ഒന്നും വരാത്ത, ഒന്നും വിചാരിക്കരുത്, ചെറിയൊരു പ്രോബ്ലമായി. ഇപ്പോൾ ഓപ്പറേഷൻ ആയി, സുള്ളി കെ വി ജിയിലായിരുന്നു ഓപ്പറേഷൻ, അത് കഴിഞ്ഞ് 8 ദിവസം അവിടെ ഉണ്ടായി. അത് പിന്നെ ഡയറക്റ്റ് വീട്ടിൽ വന്ന് ഇപ്പോൾ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 28 പോയിട്ട് അയച്ചു നോക്കും പറഞ്ഞ്, അയച്ചു നോക്കിയിട്ട് പിന്നെ ലെവൽ കംപ്ലീറ്റ് ആക്കി വന്ന് എക്സസൈസ് എല്ലാം ചെയ്തിട്ടായിരിക്കും ഇനി കാല് റെഡിയാകാൻ പോണേ. ചെറിയ പരിപാടിയുള്ളൂ, റെഡിയാവും അത്രേ ഉള്ളൂ. അതാണ് ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായി ഇൻസ്റ്റാഗ്രാമിൽ, കുറേ പേര് മെസ്സേജ് ആക്കി എന്താ വീഡിയോസ് ഒന്നും കാണാത്ത, എന്താ എവിടെ എന്ത് പറ്റി എന്ത് പറ്റി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഈ വീഡിയോയിൽ എല്ലാവർക്കും അറിയിക്കാമെന്ന് മാത്രം പറഞ്ഞ്, ഫ്രണ്ട്സിക്കും അത്ര ഫ്രണ്ട്സിക്കും ഒന്നും അറിയിച്ചിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ട്, എന്താ എന്നെ പുറത്ത് കാണാത്ത പറഞ്ഞാൽ ചെറിയൊരു പണി കിട്ടിയിരിക്കുക, അത്രേ ഉള്ളൂ. സോ ഗൈസ്, ഇതിനും കാട്ടി മുമ്പൊരു വീഡിയോ വരണമായിരുന്നു, ഈ ഒരു വീഡിയോ കഴിഞ്ഞ പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോ നമ്മൾ ഗോവയിൽ പോയ വീഡിയോ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ വീഡിയോ കാണാൻ സപ്പോർട്ട് ആക്കണമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇനി എന്തായാലും അടുത്തൊന്നും വീഡിയോ ഉണ്ടാവില്ല, വീട്ടിലിരുന്ന് ചെയ്യാനും എനിക്ക് അങ്ങനത്തെ ടോപ്പിക്കൊന്നും ഇല്ല. നോക്കാം, എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്ത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ദെൻ ബൈ, ഗുഡ് ബൈ ഗായ്സ്, ബൈ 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 ബൈ.